കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണെ നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തിരൂപം സ്വരൂപകം ഭക്താവതാരം ഭക്തൈക്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. എന്തായി വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും എല്ലാരും അല്ലെ? ഹരേ കൃഷ്ണ. ശ്ലോകം 49. ഓം നമോ ഭഗവതേ വാസുദേവായ. സോയധ്യ മഹാരാജ
സ്വയമധ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവനഃ കാലരൂപോ അവതീർണോസ്യ അസ്യാമഭാവായ സുരദ്വിഷാം. സ്വയമധ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവനഃ കാലരൂപോവതീർണോ അസ്യാമഭാവായ സുരദ്വിഷാം. വിവർത്തനം. സഹ ആ പരമപുരുഷ ഭഗവാൻ അയം അയം ശ്രീകൃഷ്ണ ഭഗവാൻ അദ്യ വർത്തമാനകാലത്തെ മഹാരാജ രാജാവേ ഭഗവാൻ ഉത്തമപുരുഷൻ ഭൂതഭാവനഃ ന്റെയും പിതാവ് കാലരൂപഃ കാലത്തിന്റെ രൂപത്തിൽ അവതീർണ അസ്യാം ലോകത്തിലേക്ക് അഭാവായ ായി സുരദ്വിഷാം വിരുദ്ധമായവരെ. ഹരേ കൃഷ്ണ. സ്വയമധ്യ മഹാരാജ ഭഗവാൻ ഭൂതഭാവനഃ കാലരൂപോ അവതീർണോസ്യ അസ്യ അഭാവായ സുരദ്വിഷാം. വിവർത്തനം. ഭാവാർത്ഥം. ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. ആ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ ലോകത്തിൽ നിന്നും അസൂയാലുക്കളായവരെ ഉന്മൂലനം ചെയ്യുവാൻ സർവ്വതും വിഴുങ്ങുന്ന കാലത്തിന്റെ രൂപത്തിൽ ഇപ്പോൾ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. അതെന്നാണ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ലോകത്തിൽ നിന്നും അസൂയാലുക്കളായവരെ. അസൂയാലുക്കൾ ആരാണ്? ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാണ് അസൂയാലുക്കളായവരെ ഉന്മൂലനം ചെയ്യുവാൻ സർവ്വതും വിഴുങ്ങുന്ന കാലത്തിന്റെ രൂപത്തിൽ. അപ്പൊ കാലം ഭഗവാൻ തന്നെയാണ്. കാലത്തിന്റെ രൂപത്തിൽ ഇപ്പോൾ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു. അസൂയാലുക്കളെന്നും അനുസരണയുള്ളവരെന്നും രണ്ട് വിഭാഗം മനുഷ്യരുണ്ട്. ചില വീടുകളിൽ തന്നെ ഉണ്ടാവും പോലെ മക്കള് ചിലര് നല്ല അനുസരണമുള്ളവരായിരിക്കും, ചിലര് അതുപോലെ തന്നെ നേരെ വിപരീത ഗുണവും ഉള്ളവരായിരിക്കും. രണ്ട് വിഭാഗം മനുഷ്യരുണ്ട്. പരമപുരുഷനായ ഭഗവാൻ ഏകനും സകല ജീവാത്മാക്കളുടെയും പിതാവുമാകയാൽ അസൂയാലുക്കളായ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ പുത്രന്മാരാകുന്നു. അപ്പൊ എന്നാൽ അവർ അസുരന്മാരെന്ന് അറിയപ്പെടുന്നു. അസൂയാലുക്കളായത് അസുരന്മാര്, മറ്റേ ദേവന്മാർ. പരമപിതാവിന്റെ ആജ്ഞാനുവർത്തികളായ ജീവാത്മാക്കളാകട്ടെ ദേവന്മാരെന്ന് അറിയപ്പെടുന്നു. അസൂയ ഇല്ലാതെ അനുസരണയുള്ളവരാണ് ദേവന്മാര്. പരമപിതാവിന്റെ ആജ്ഞാനുവർത്തികളായ ജീവാത്മാക്കളാവട്ടെ ദേവന്മാരെന്ന് അറിയപ്പെടുന്നു. കാരണം അവർ ഭൗതിക ജീവിത സങ്കല്പത്താൽ കളങ്കിതരല്ല. ഭഗവാന്റെ അസ്തിത്വത്തെ പോലും നിരാകരിക്കുന്ന വിധത്തിൽ ഭഗവാനോട് അസൂയുള്ളവരാണ് അസുരന്മാർ. അവർ ഭഗവാനോട് മാത്രമല്ല മറ്റെല്ലാ ജീവാത്മാക്കളോടും അസൂയുള്ളവരാണ്. ലോകത്തിൽ അസുരന്മാരുടെ പ്രാബല്യത്തെ ഇടയ്ക്കിടെ ഭഗവാൻ വന്ന് ശരിപ്പെടുത്തുന്നു. അദ്ദേഹം ലോകത്തു നിന്നും അസുരരെ ഉന്മൂലനം ചെയ്ത് പാണ്ഡവരെ പോലുള്ള ദേവന്മാരുടെ ഭരണം നടപ്പിൽ വരുത്തുന്നു. ഭഗവാനെ കാലം എന്ന പ്രച്ഛന്ന രൂപിയായി അഭിധാനം ചെയ്തിരിക്കുന്നത് സാർത്ഥകമാണ്. അർത്ഥപൂർണമായിട്ട് തന്നെയാണ് ഭഗവാനെ കാലം എന്ന് പ്രച്ഛന്ന രൂപിയായി വേഷപ്രച്ഛന്നത്തിൽ വന്ന് കാലം ആണ് ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നശിപ്പിച്ചു പോണതും ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം ഒട്ടും തന്നെ ആപൽക്കാരിയല്ല, മറിച്ച് അതീന്ദ്രിയനായ സച്ചിദാനന്ദ സ്വരൂപനാണ് അദ്ദേഹം. ഭക്തർക്ക് അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വരൂപം വെളിപ്പെടുത്തപ്പെടുന്നു. ഭക്തരല്ലാത്തവർക്ക് അദ്ദേഹത്തിന്റെ കാരണഭൂത സ്വരൂപമായ കാലരൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷമാകുന്നു. ഭഗവാന്റെ ഈ കാരണഭൂതമായ സ്വരൂപം അസുരന്മാർക്ക് ഒട്ടും ഹൃദ്യമായതല്ല. ആകയാൽ ഭഗവാനാൽ തങ്ങൾ ഉന്മൂലനം ചെയ്യപ്പെടുകയില്ലെന്ന് സുരക്ഷിതത്വ ബോധം തോന്നാനായി അവർ ഭഗവാനെ രൂപരഹിതനായി കരുതുന്നു. അവരാണ് ഭഗവാന് രൂപമില്ല എന്ന് കരുതണേ. എന്താ, ഞങ്ങള് ഭഗവാനെ കൊണ്ടൊന്നല്ല ഇങ്ങനെയൊക്കെ ആയത്, പ്രച്ഛന്ന വേഷത്തിലാണ് ഭഗവാൻ വന്ന് അവരെയൊക്കെ നശിപ്പിച്ചു പോണത്. അപ്പൊ ഭഗവാന് അങ്ങനെ ഒരു രൂപമില്ല എന്ന് പറയണ. ഹരേ കൃഷ്ണ. ശ്ലോകം 50.
നിഷ്പാദിതം ദേവകൃത്യം അവശേഷം പ്രതീക്ഷതേ താവത് യൂയം അവേശധ്വം ഭവേദ യാവതി ഹേശ്വര. നിഷ്പാദിതം ദേവകൃത്യം അവശേഷം പ്രതീക്ഷതേ താവത് യൂയം അവേശധ്വം ഭവേദ യാവതി ഹേശ്വര. നിഷ്പാദിതം നിർവഹിച്ചു ദേവകൃത്യം ദേവന്മാർക്ക് വേണ്ടി ചെയ്യേണ്ടതെല്ലാം അവശേഷം അവശേഷിക്കുന്ന പ്രതീക്ഷതേ പ്രതീക്ഷിച്ച് താവത് കാലം വരെ യൂയം എല്ലാ പാണ്ഡവരും അവേശധ്വം കാത്തിരിക്കുക ഭവേത് യാവത് കാലം ഇഹ ഈശ്വരഃ ഭഗവാൻ വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. ദേവന്മാരെ സഹായിക്കുന്നതിനായി ഭഗവാൻ അദ്ദേഹത്തിന്റെ കർത്തവ്യങ്ങൾ നേരത്തെ തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്നവയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഭഗവാൻ ഈ ഭൂമിയിലുള്ള കാലത്തോളം നിങ്ങൾ പാണ്ഡവർ കാത്തിരിക്കുക. ഭഗവാൻ പോയി എന്നുള്ളൊരു കാര്യം ഇവരെ അറിയിച്ചിട്ടില്ല ഇതുവരെ. ഭഗവാൻ ഈ ലോകത്ത് നിന്ന് ഭഗവത് ധാമത്തിലേക്ക് പോയി എന്നുള്ളത് പാണ്ഡവരെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഭഗവാനോട് മാത്രമല്ല ഭഗവത് ഭക്തരോടും ഈർഷ്യയുള്ള അസുരന്മാരാൽ ഭൗതിക ലോകത്തെ ഭരണനിർവാഹകരായ ദേവന്മാർ അത്യന്തം ശല്യപ്പെടുത്തുമ്പോൾ അവരെ സഹായിക്കുവാനായി ഭഗവാൻ ആത്മീയ ആകാശത്തിലെ അത്യുന്നത ലോകമായ തൻ്റെ കൃഷ്ണലോകത്തിൽ നിന്നും അവതരിക്കുന്നു. താഴേക്ക് ഇറങ്ങി വന്നതാണ് കൃഷ്ണാവതാരമായിട്ട്. മുകളിൽ പരാമർശിച്ചതുപോലെ ഭൗതിക ലോകത്തിലെ വിഭവങ്ങളെ അടക്കി ഭരിക്കാനും കാണുന്നവരുടെ എല്ലാം വ്യാജ യജമാനായി തീരാനുമുള്ള ഉത്കടമായ ആഗ്രഹത്താൽ നയിക്കപ്പെടുകയാൽ ബദ്ധജീവാത്മാക്കൾ അവരുടെ സ്വന്തം തിരഞ്ഞെടുപ്പ് പ്രകാരം ഭൗതിക സംസർഗത്തിൽ ഭാഗഭാക്കുകളായി തീരുന്നു. അവർക്ക് എന്താണ്, ഇതെല്ലാം തങ്ങളുടേതാണ്, തങ്ങളാണ് ഇതിൻ്റെ ഉടമസ്ഥര്, ഞാൻ യജമാനനാണ്, ഞാനാണ് രാജാവ് എന്ന മട്ടിലെ അടക്കി ഭരിക്കാനായിട്ടും കാണുന്നവരുടെ എല്ലാം വ്യാജ യജമാനായി എന്നോട് ചോദിക്കുക ഞാൻ പറയാം എന്നുള്ള മട്ടിൽ വ്യാജ യജമാനായി തീരാനുമുള്ള ഉത്കടമായ ആഗ്രഹത്തിൽ നയിക്കപ്പെടുകയാൽ ബദ്ധജീവാത്മാക്കൾ അവരുടെ സ്വന്തം തിരഞ്ഞെടുപ്പ് പ്രകാരം ഭൗതിക സംസർഗത്തിൽ ഭാഗഭാക്കുകളായി തീരുന്നു. ഏവരും ഈശ്വരനെ അനുകരിച്ച് അപ്രകാരമായി തീരാൻ പരിശ്രമിക്കുന്നു. എല്ലാവരും എന്താണ്, ഞാനാണ് ഭഗവാൻ എന്ന മട്ടിൽ ഭഗവാനെ അനുകരിച്ച് ചെയ്യണം. അത്തരം വ്യാജ ദൈവങ്ങൾക്ക് മധ്യേ നിശ്ചിതമായ മാത്സര്യവുമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചുകൊണ്ടാണ് അവര് വ്യാജ ദൈവങ്ങൾ ചമയണത്. അത്തരം പ്രതിയോഗികൾ പൊതുവെ അസുരന്മാർ എന്ന് അറിയപ്പെടുന്നു. ലോകത്തിൽ അസുരന്മാരുടെ എണ്ണം ക്രമാതീതമാകുമ്പോൾ ഭഗവത് ഭക്തർക്ക് അത് നരകമായി ഭവിക്കുന്നു. അപ്പൊ അസുരന്മാർ കൂടി വരുമ്പോൾ ആസുര ഗുണം ദൈവിക ഗുണവും എല്ലാവരിലും ഉണ്ട്. അപ്പൊ അസുരന്മാരില് ആസുര ഗുണം കൂടുതലാവുന്നു. അപ്പൊ അസുരന്മാരുടെ ആ വളർച്ച ഭഗവത് ഭക്തർക്ക് വളരെ നരകമായി ഭവിക്കുന്നു. നൈസർഗികമായി ഭഗവാനോട് പൊതുവെ തൽപരരായ സാമാന്യ ജനങ്ങളും ഉന്നത ലോകങ്ങളിലെ ദേവന്മാരുൾപ്പെടെയുള്ള പരിശുദ്ധ ഭഗവത് ഭക്തരും ആശ്വാസത്തിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഭൂമിദേവി ഒക്കെ പോയിന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ഭാരം ഒന്ന് തീർത്ത് തരണേന്ന്. തന്നിമിത്തം മാനവ സമൂഹത്തിലെ അഥവാ മൃഗസമൂഹത്തിലെ പോലും പതീതാവസ്ഥയെ മാറ്റി പുനഃസംവിധാനം ചെയ്യാനായി ഭഗവാൻ സ്വധാമത്തിൽ നിന്നും സ്വയമേവ അവതരിക്കുകയോ അദ്ദേഹത്തിൻ്റെ ചില ഭക്തരെ നിയോഗിക്കുകയോ ചെയ്യുന്നു. അദ്ദേഹത്തിന് വരാതിരിക്കാൻ ചില ഭക്തന്മാരെ ഏർപ്പാടും ചെയ്യുന്നു. അത്തരം ശിഥിലീകരണം മാനവ സമുദായത്തെ മാത്രമല്ല മൃഗസമൂഹങ്ങളിലും പക്ഷികളിലും ഉന്നത ലോകങ്ങളിലെ ദേവന്മാരുൾപ്പെടെയുള്ള സർവ്വ ജീവജാലങ്ങൾക്കിടയിലും സംഭവിക്കുന്നു. കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ എന്നിവരെ പോലുള്ള അസുരന്മാരെ ഉന്മൂലനം ചെയ്യുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം അവതരിച്ചു. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്തെ മിക്കവാറും ഈ അസുരന്മാരെ എല്ലാം ഭഗവാൻ വധിച്ചു. ഇപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം ഈ ലോകത്തിൽ ആവിർഭവിച്ച സ്വന്തം കുലമായ യദുവംശത്തിന്റെ ഉന്മൂലനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. സ്വന്തം സനാതന ധാമത്തിലേക്ക് അദ്ദേഹം സ്വയം യാത്രയാകുന്നതിന് മുമ്പ് ആ യദുവംശത്തെ മടക്കി അയക്കാൻ ഭഗവാൻ കാംക്ഷിച്ചു. അപ്പൊ യദുവംശത്തിന്റെ നാശവും
പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. വിദുരരെ പോലെ നാരദനും യദുവംശത്തിന്റെ ആസന്നമായ ഉന്മൂലനത്തെ വെളിപ്പെടുത്തിയില്ല. അത് നശിച്ചു. അതെല്ലാം നശിപ്പിച്ച് ഭഗവാൻ പോയി എന്നുള്ളത് വിദുരരെ പോലെ നാരദനും പാണ്ഡവർക്ക് വെളിപ്പെടുത്തിയില്ല. എന്നാൽ രാജാവിനും അദ്ദേഹത്തിന്റെ ഭ്രാതാക്കൾക്കും ആ സംഭവം നടന്ന് ഭഗവാൻ പ്രയാണം ചെയ്യുന്നത് വരെ കാത്തിരിക്കാൻ പരോക്ഷമായൊരു സൂചന മാത്രമാണ് അദ്ദേഹം നൽകിയത്. അതായത് ഭഗവാൻ എന്തായാലും യദുവംശത്തെ കൂടി നശിപ്പിച്ചതിന് ശേഷം ഇവിടെ നിന്ന് യാത്ര തിരിക്കും എന്നൊരു സൂചന മാത്രം നൽകി. പക്ഷെ എന്ത് നടന്നു കഴിഞ്ഞിരുന്നു? ഭഗവാൻ സ്വധാമത്തിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അത് അവരോട് വെളിപ്പെടുത്താൻ നാരദരും വെളിപ്പെടുത്തിയില്ല, അതേപോലെ വിദുരരും അത് വെളിപ്പെടുത്തിയില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര സഹഭ്രാത ഗാന്ധാര്യ ച സ്വഭാര്യയ ദക്ഷിണേന ഹിമവദ ഋഷീണാമാശ്രമം ഗത. എവിടേക്കാണ് ധൃതരാഷ്ട്രം ഭാര്യ ഗാന്ധാരിയും പോയതെന്നുള്ള ശ്ലോകമാണത്. ധൃതരാഷ്ട്ര സഹ സമേതം ഭ്രാത അദ്ദേഹത്തിന്റെ ഭ്രാതാവ് വിദുരരെയും കുട്ടിയാണ് പോയത് അല്ലെ. ഗാന്ധാര്യം ച സ്വഭാര്യയ സ്വന്തം ഭാര്യയായ ഗാന്ധാര്യം ദക്ഷിണേന ഭാഗത്തെ ഹിമവദ പർവ്വതത്തിലെ ഋഷീണാം ആരുടെ ആശ്രമം ഗദഹ അല്ലയോ രാജാവേ, അങ്ങയുടെ വലിയച്ഛൻ ധൃതരാഷ്ട്രരും അദ്ദേഹത്തിന്റെ ഭ്രാതാവ് വിദുരരും പത്നി ഗാന്ധാരിയും ശ്രേഷ്ഠ മുനിമാരുടെ ആശ്രമങ്ങളുള്ള ഹിമാലയ സാനുക്കളുടെ ദക്ഷിണ ഭാഗത്തിലേക്ക് പോയിരിക്കുന്നു. നാരദൻ പറഞ്ഞു, അങ്ങോട്ടും വിഷമിക്കേണ്ട, അങ്ങയുടെ വല്യച്ഛനും വിദുരരും ഗാന്ധാരി മാതാവും എല്ലാം ശ്രേഷ്ഠ മുനിമാരുടെ ആശ്രമങ്ങളുള്ള ഹിമാലയ സാനുക്കളുടെ ദക്ഷിണ ഭാഗത്തിലേക്ക് പോയിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭു ജയ് ശ്രീലപ്രഭു. ദുഃഖിച്ചിരിക്കുന്ന മഹാരാജാവ് യുധിഷ്ഠിരനെ സാന്ത്വനപ്പെടുത്തുവാനായി നാരദർ ആദ്യം തത്വശാസ്ത്രാനുചിതമായ വീക്ഷണത്തിൽ സംസാരിച്ചു. പിന്നീട് മുൻകൂട്ടി കാണാനുള്ള തന്റെ ശക്തിയാൽ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞ ധൃതരാഷ്ട്രരുടെ ഭാവി ഗതികളെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുവാൻ ആരംഭിച്ചു. ആദ്യം കുറച്ച് തത്വദീക്ഷയൊക്കെ പറഞ്ഞ് യുധിഷ്ഠിരനെ ഒന്ന് സമാധാനിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ മുൻകൂട്ടി കാണുന്നുണ്ട്, അവരെവിടെ എത്തി എന്നുള്ളത് നോക്കട്ടെ എന്നുള്ള മട്ടിയിൽ നോക്കിയിട്ട് പറയാണ്, ഹിമാലയ സാനുക്കളുടെ ദക്ഷിണ ഭാഗത്തേക്ക് വലിയച്ഛനും വിദുരരും അതുപോലെ തന്നെ വലിയച്ഛൻ്റെ പത്നി ഗാന്ധാരിയും ദക്ഷിണ ഭാഗത്തിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വീക്ഷണത്തിൽ സംസാരിച്ചു. പിന്നീട് മുൻകൂട്ടി കാണാനുള്ള തൻ്റെ ശക്തിയാൽ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞ ധൃതരാഷ്ട്രരുടെ ഭാവി ഗതികളെ കുറിച്ച് അദ്ദേഹം വിശദീകരിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹം ഇനി പറയും പ്രകാരം സംസാരിച്ചു. ശ്ലോകം 52. ശ്രോധോബി സപ്തഭിജ്യ വൈസ്വർധുനി സപ്തധാവ്യധാത് സപ്താനാം പ്രീതയേ നാനാ സപ്തശ്രോത പ്രജക്ഷതേ. ശ്രോതാഭി പ്രവാഹങ്ങളാൽ സപ്തഭി വൈ സ്വർധുനി സ്വർഗത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സ്വർധുനി പുണ്യഗംഗ സപ്തധ ശാഖകൾ വ്യഥാത് സപ്താനം ഹൃദയേ നാനാ സപ്തശ്രോത പ്രജക്ഷതേ വിവർത്തനം. പുണ്യനദിയായ ഗംഗ അവിടെ 7 ശാഖകളായി വിഭജിക്കപ്പെടുകയാൽ ആ സ്ഥാനത്തെ സപ്തസ്രോതസ് എന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രേഷ്ഠരായ സപ്തർഷികളുടെ സംതൃപ്തിക്കായിട്ടാണ് ഇപ്രകാരം ചെയ്യപ്പെട്ടത്. സ്വർലോകത്തിലെ ഗംഗ പുണ്യഗംഗ 7 ശാഖകളായി വിഭജിക്കപ്പെടുകയാൽ ആ സ്ഥാനത്തെ സപ്തസ്രോതസ് അവിടെ ആരെ സംതൃപ്തിക്കാണ്? സപ്തർഷികളുടെ ഋഷികളുടെ സംതൃപ്തിക്കായിട്ടാണ് ഇപ്രകാരം ചെയ്യപ്പെട്ടത്. സ്നാത്വാനുസവനം സസ്മിൻ ഹുത്വാ ചാഗ്നിന്യദാവിധി
അഭക്ഷ ഉപശാന്താത്മാ സ ആസ്തേ വിഗതൈഷണ സ്നാത്വ സ്നാനം ചെയ്തു സ്നാനം ചെയ്ത് നുസവനം നിത്യവും 3 നേരം മൂന്ന് നേരം മധ്യാഹ്നത്തിൽ മധ്യാഹ്ന സായാഹ്നത്തെ തസ്മിൻ ഏഴായി വിഭജിച്ച ആ ഗംഗാനദിയിൽ ഗംഗാനദിയിൽ ഹുത്വ അഗ്നിഹോത്രയജ്ഞമനുഷ്ഠിച്ച് ച അഗ്നീൻ യിൽ യഥാവിധി ഒരു മിനിറ്റ് മാതാജി, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഗ്നിയിൽ യഥാവിധി പാനം ചെയ്ത് തങ്ങളിലെ അനുശാസനങ്ങൾ അനുസരിച്ച് അപ്പ് ഭക്ഷ ജലം മാത്രം പാനം ചെയ്ത് വ്രതമിരുന്ന് ഉപശാന്ത പൂർണ്ണമായും നിയന്ത്രിച്ച ആത്മാ സ്ഥൂലമായ ഇന്ദ്രിയങ്ങളും സൂക്ഷ്മമായ മനസ്സും സ ധൃതരാഷ്ട്രർ ആസ്തേ വിഗത ശൂന്യമായ ഏഷണ ക്ഷേമപരമായ ചിന്തകൾ ഹരേ കൃഷ്ണ. വിവർത്തനം. സപ്തസ്രോതസ്സിന്റെ തീരത്തിൽ, ആ സപ്ത നദികളുടെ തീരത്തില് പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും 3 നേരവും ദിവസവും സ്നാനം ചെയ്ത് അഗ്നിഹോത്ര യജ്ഞം അനുഷ്ഠിച്ച് ജലപാനം മാത്രം ചെയ്തുകൊണ്ട് ധൃതരാഷ്ട്ര ഇപ്പോൾ അഷ്ടാംഗയോഗം ആരംഭിക്കുന്നതിൽ നിരതനായിരിക്കുന്നു. ഇത് ഒരുവനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിക്കുകയും കുടുംബ സ്നേഹത്തിന്റെ ചിന്തകളിൽ നിന്ന് പൂർണ്ണ സ്വതന്ത്രനാക്കുകയും ചെയ്യുന്നു. അപ്പൊ ധൃതരാഷ്ട്ര ആകെ മാറിപ്പോയി എന്നാണ് നാരദമുനി പറയുന്നത്. അദ്ദേഹം എന്താ ചെയ്യണത്? പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും 3 നേരം സ്നാനം ചെയ്ത് അഗ്നിഹോത്ര യജ്ഞം അനുഷ്ഠിച്ച് ജലം മാത്രം പാനം ചെയ്തുകൊണ്ട് ധൃതരാഷ്ട്ര അഷ്ടാംഗ യോഗം ആരംഭിക്കുന്നതിൽ നിരതനായിരിക്കുന്നു. ഇത് ഒരുവനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിക്കുകയും കുടുംബ സ്നേഹത്തിന്റെ ചിന്തകളിൽ നിന്ന് പൂർണ്ണ സ്വതന്ത്രനാക്കുകയും ചെയ്യുന്നു. ഭഗവാനിൽ മാത്രം മനസ്സ് അർപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്ന അഷ്ടാംഗ യോഗത്തിൽ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രണത്തിൽ വരുത്തിക്കൊണ്ട് യോഗ അനുഷ്ഠിക്കുകയാണെന്നാണ് നാരദര് പറഞ്ഞത്. ഭാവാർത്ഥം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുവാനും അവയെ ഭൗതിക പദാർത്ഥങ്ങളിൽ നിന്നും ആത്മാവിലേക്ക് വഴിതിരിക്കുവാനുമുള്ള ഒരു യാന്ത്രിക മാർഗമാണ് യോഗ പ്രക്രിയ. അതിൻ്റെ പ്രാഥമിക പ്രക്രിയകൾ ആസനം, ധ്യാനം, ആത്മീയ ചിന്തകൾ, ശ്വാസോച്ഛ്വാസ നിയന്ത്രണം, ഉത്തരോത്തരമായി സമാധിയിൽ സ്ഥിതനാവുക, നിരപേക്ഷ വ്യക്തിയായ പരമാത്മാവിനെ ദർശിക്കുക എന്നിങ്ങനെയാകുന്നു. അങ്ങനെയാണ് അവസാനം അതിൽ എത്തിച്ചേരാണ് ചെയ്യുക. അപ്പം എന്തൊക്കെയാണ് അഷ്ടാംഗ യോഗത്തിലുള്ളത്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അത് വേണമെങ്കിൽ ഒന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. അഷ്ടാംഗ യോഗയുടെ 8 ഇതുകൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഭഗവത്ഗീത എടുത്തപ്പോ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എന്നാലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെച്ചോളൂ. അഷ്ടാംഗ യോഗം യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി. അതാണ് അഷ്ടാംഗയോഗത്തിന്റെ 8 പടികൾ.
അപ്പൊ ഇവിടെ അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. യോഗ പ്രക്രിയ, അതിന്റെ പ്രാഥമിക പ്രക്രിയ ആസനം, പിന്നെ ധ്യാനം, ആത്മീയ ചിന്തകൾ, ശ്വാസോച്ഛ്വാസ നിയന്ത്രണം, ഉത്തരോത്തരമായി സമാധിയിൽ സ്ഥിതനാവുക, നിരപേക്ഷ വ്യക്തിയായ പരമാത്മാവിനെ ദർശിക്കുക എന്നിവയാണ്. അതാണ് സമാധിയിലാവുമ്പോഴാണ് ഭഗവാനെ ദർശിച്ചുകൊണ്ടിരിക്കുക. ആത്മീയത്തിലേക്കുള്ള ഉന്നമനത്തിനുള്ള അത്തരം യാന്ത്രിക മാർഗങ്ങൾക്ക് നിത്യവും 3 നേരമുള്ള സ്നാനം, കഴിയുന്നിടത്തോളം ഉപവാസം, ആസനസ്ഥനായിക്കൊണ്ട് ആത്മീയ വിഷയങ്ങളിൽ മനസ്സിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ, അപ്രകാരം ഉത്തരോത്തരമായി ഭൗതിക വിഷയങ്ങളിൽ നിന്ന് സ്വതന്ത്രനായി തീരുക എന്നിങ്ങനെ ചില യമനിയമങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. അതാണ് കൃത്യമായിട്ട് 8 പടികളുള്ളത്. വെറും മായികമായ ഭൗതിക വിഷയങ്ങളിൽ നിമഗ്നരായിരിക്കുന്നതിനെ ഭൗതിക അസ്തിത്വം അർത്ഥവത്താക്കുന്നു. ഭവനം, രാജ്യം, കുടുംബം, സമൂഹം, കുട്ടികൾ, സ്വത്ത്, വ്യാപാരം എന്നിവയൊക്കെ ആത്മാവിന്റെ ചില ഭൗതിക ആവരണങ്ങളാകുന്നു. അതെല്ലാം മാറ്റി ഈ സർവ്വവിധ മായിക ചിന്തകളിൽ നിന്നും ഒരാളെ സ്വതന്ത്രനാക്കി തീർക്കാനും അപ്രകാരം ക്രമേണ മനസ്സിനെ നിരപേക്ഷ വ്യക്തിയായ പരമാത്മാവിലേക്ക് തിരിക്കുവാനും യോഗ പ്രക്രിയ സഹായിക്കുന്നു. എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തരായി ഭഗവാനിലേക്ക്, പരമാത്മാവിലേക്ക് മനസ്സിനെ തിരിക്കുന്നതാണ് യോഗ പ്രക്രിയ സഹായിക്കുന്നു. ഭൗതിക സംസർഗത്തിലൂടെയും വിദ്യാഭ്യാസത്തിലൂടെയും നാം നിസ്സാര വസ്തുക്കളിൽ ശ്രദ്ധ പതിപ്പിക്കാൻ മാത്രം പഠിക്കുന്നു. എന്നാൽ യോഗം എന്നത് അവയെ ആകെ വിസ്മരിക്കുന്ന പ്രക്രിയയാകുന്നു. നാമമാത്രരായ ആധുനിക യോഗികളും യോഗ പദ്ധതികളും ചില മാന്ത്രിക വിദ്യകൾ പ്രദർശിപ്പിക്കുകയും അജ്ഞരായ വ്യക്തികൾ അത്തരം കപട വിഷയങ്ങളിൽ ആകർഷിതരാകുകയും ചെയ്യുന്നു. ചിലപ്പോൾ ഈ ധ്യാനം ചെയ്യുന്നവര് ചില മന്ത്രങ്ങളൊക്കെ ചെയ്ത് അന്തരീക്ഷത്തിൽ നിന്ന് ഭസ്മവും അതേപോലെ ആപ്പിള് എന്നിവയൊക്കെ എടുത്ത് അജ്ഞരായ വ്യക്തികളെ ഈ കപട വിഷയങ്ങളിൽ ആകർഷിതരാക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ അവർ യോഗാഭ്യാസത്തെ സ്ഥൂല ശരീരത്തിനുണ്ടാകുന്ന രോഗശമനത്തിനായുള്ള ഒരു വില കുറഞ്ഞ ചികിത്സാ രീതിയായി സ്വീകരിക്കുന്നു. ചിലർ പറയും അങ്ങനെ ധ്യാനമൊക്കെ ചെയ്ത് ശരീരത്തിൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ചികിത്സാ രീതിയായി സ്വീകരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ യോഗ പദ്ധതി എന്നത് നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലുടനീളം നാം ആർജിച്ചതൊക്കെയും വിസ്മരിക്കുന്നതിനുള്ള ശിക്ഷണ നടപടിയാണ്. ശരിയായ യോഗ എന്ന് വെച്ചാൽ എല്ലാത്തിൽ നിന്നും ഒരു ഭൗതികത്തിൽ നിന്നെല്ലാം ഒരു എല്ലാ വിരക്തി ആർജിച്ച് എല്ലാം ഭഗവാനിലേക്ക് സമർപ്പിക്കാനുള്ളതാണ് യോഗ പദ്ധതി. ധൃതരാഷ്ട്ര ജീവിതത്തിലുടനീളം തൻ്റെ പുത്രന്മാരുടെ ജീവിത നിലവാരം ഉയർത്തുക വഴിയോ സ്വപുത്രന്മാർക്ക് വേണ്ടി പാണ്ഡവരുടെ സ്വത്തുകൾ അപഹരിക്കുന്നത് വഴിയോ കുടുംബകാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ വ്യാപൃതനായിരുന്നു. എപ്പോഴും എൻ്റെ മക്കള്, എൻ്റെ രാജ്യം എന്നുള്ള ചിന്തയിലായിരുന്നു ധൃതരാഷ്ട്രൻ. അപ്പോൾ ആ ഒരു ചിന്തയിലാണ് സ്വത്തുക്കൾ അപഹരിക്കുന്നത് വഴിയോ കുടുംബകാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ വ്യാപൃതനായിരുന്നു ധൃതരാഷ്ട്രൻ. തികഞ്ഞ ഭൗതികവാദിയും അതേസമയം ആത്മീയ ശക്തിയെ സംബന്ധിച്ച അജ്ഞനുമായ ഒരുവന്റെ സാമാന്യ വ്യവഹാരങ്ങളാണിവ. ഹരേ കൃഷ്ണ. ആര് വായിക്കും ഒരു കുറച്ച് ഭാഗം? വായിച്ചോളൂ മാതാജി. ഒരുവനെ സ്വർഗത്തിൽ നിന്നും നരകത്തിലേക്ക് ഇവ എങ്ങനെയാണ് ബലമായി വലിച്ചിഴയ്ക്കുന്നതെന്ന് അവൻ കാണുന്നില്ല. സ്വന്തം അനുജനായ വിതുരരുടെ കൃപയാൽ ധൃതരാഷ്ട്രർ പ്രബുദ്ധനാക്കപ്പെടുകയും തീർത്തും മായികമായ തന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹത്തിന് മനസ്സിലാക്കുവാൻ കഴിയുകയും ചെയ്തു. മാത്രവുമല്ല, ഔവണ്ണമുള്ള ജ്ഞാനോദയം മൂലം ആത്മീയ സാക്ഷാത്കാരത്തിനായി ഭവനം ഉപേക്ഷിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. സ്വർഗീയ ഗംഗയുടെ പ്രവാഹത്താൽ പവിത്രമായ സ്ഥലത്തിൽ അദ്ദേഹത്തിന്റെ ആത്മീയ പുരോഗതിയുടെ ക്രമത്തെക്കുറിച്ച് ശ്രീ നാരദദേവൻ മുൻകൂട്ടി പറയുകയായിരുന്നു. ഖരരൂപത്തിലുള്ള ആകാരം വർദ്ധിച്ച് ജലം മാത്രം പാനം ചെയ്തു കഴിയുന്നതിനെയും ഉപവാസമായി ഗണിക്കുന്നു. ആത്മീയ ജ്ഞാന പുരോഗതിക്ക് ഇത് അനിവാര്യമാണ്. യമനിയമങ്ങൾ പാലിക്കാതെ ഒരുതരം താഴ്ന്ന യോഗിയായി തീരാൻ വിട്ടിയായ ഒരുവൻ ആഗ്രഹിക്കുന്നു. ഇതംപ്രദമായി നാവിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരുവന് യോഗിയായി തീരാൻ സാധ്യമല്ല. യോഗി, ഭോഗി എന്നിവ 2 വിപരീത പദങ്ങളാണ്. യഥേഷ്ടം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന ഭോഗി അഥവാ ഉല്ലാസപ്രിയന് ഒരു യോഗിയായി തീരുവാൻ കഴിയുകയില്ല. കാരണം അനിയന്ത്രിതമായി ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും ഒരു യോഗിക്ക് ഒരു കാരണവശാലും അനുവദനീയമല്ല.
ധൃതരാഷ്ട്രർ എപ്രകാരമാണ് ജലം മാത്രം പാനം ചെയ്ത് ആത്മീയ സാന്ദ്രമായ അന്തരീക്ഷത്തിൽ സ്വസ്ഥമായി ആസനസ്ഥനായിക്കൊണ്ട് പരമപുരുഷ ഭഗവാൻ ഹരിയുടെ ചിന്തയിൽ ആഴത്തിൽ നിമഗ്നനായി തന്റെ യോഗ പ്രക്രിയ ആരംഭിച്ചതെന്ന് നാം ഉപകാരപൂർവം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ രണ്ട് തരം ആൾക്കാരെ പറഞ്ഞു. രണ്ട് തരം ആൾക്കാർ ആരൊക്കെയാണ്? യോഗി, ഭോഗി. യോഗി, മറ്റേത് ഭോഗി. യോഗി, എന്താണ് അതിന്റെ അർത്ഥം? യോഗി എന്ന് വെച്ചാല് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആള്. ഭോഗിയോ? കണ്ടമാനം കഴിക്കുന്നത്. തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഭോഗി. അപ്പൊ ഒരു യോഗിക്ക് ഒരു കാരണവശാലും യോഗിയായിത്തീരാൻ സാധിക്കില്ല. ധൃതരാഷ്ട്രാണെങ്കിലോ എപ്രകാരമാണ് ജലം മാത്രം പാനം ചെയ്ത് എല്ലാ ഭക്ഷണവും ഉപേക്ഷിച്ച് ജലം മാത്രം പാനം ചെയ്ത് ആത്മീയ സാന്ദ്രമായ അന്തരീക്ഷത്തില്, അതായത് സപ്തനദികളുടെ ആ അന്തരീക്ഷത്തില് സ്വസ്ഥമായി ആസനസ്ഥനായിക്കൊണ്ട് പരമപുരുഷ ഭഗവാൻ ഹരിയുടെ ചിന്തയിൽ ആഴത്തിൽ നിമഗ്നനായി തന്റെ യോഗ പ്രക്രിയ ആരംഭിച്ചതെന്ന് നാം ഉപകാരപൂർവം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അപ്പൊ ഗുരുവായിട്ട് ആരാണ് കൂടെ ഉള്ളത്? വിദുര. വിദുരര് കൂടെയുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 54. ജിദാസനോ ജിദശ്വാസ പ്രത്യാഹൃത ഷഡിന്ദ്രിയ ഹരിഭാവനയാദസ്തര സത്വതമോമലഃ ദ്വസ്തരജസ്തത്വതമോമലഃ. ജിദ ആസന ആസനങ്ങളെ നിയന്ത്രിച്ചവൻ. ജിദാശ്വാസ പ്രക്രിയയെ നിയന്ത്രിച്ചവൻ. പ്രത്യാഹൃത ഷട്ട് 6 ഇന്ദ്രിയ ഹരി ഭാവനയ മഗ്നനായി ദ്വസ്ത കീഴടക്കി രജസ് സത്വം തമസ് മലഹ സത്വരജസമോ ഗുണങ്ങളാകുന്ന ആ മാലിന്യങ്ങളിൽ നിന്നൊക്കെ വിടുതലായി യോഗാസനങ്ങളെയും ശ്വസന പ്രക്രിയയെയും നിയന്ത്രണത്തിലാക്കിയ ഒരുവന് ഇന്ദ്രിയങ്ങളെ പരമദിവ്യോത്തമ പുരുഷന് നേരെ തിരിക്കാൻ കഴിയുന്നു. അപ്രകാരം ലൗകികമായ സത്വം, രജസ്, തമസ് എന്നീ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ മാലിന്യങ്ങളാൽ ബാധിക്കപ്പെടാത്തവനായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ പരമദിവ്യോത്തമ പുരുഷന് നേരെ തിരിക്കാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആമയുടെ ഇന്ദ്രിയങ്ങളെ പോലെ ഭൗതികതയിൽ നിന്ന് മാറ്റി അതിനെ പരമദിവ്യോത്തമ പുരുഷന് നേരെ തിരിക്കാൻ കഴിയുന്നു. അപ്രകാരം ലൗകികമായ സത്വ, രജസ്, തമസ് എന്നീ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ മാലിന്യങ്ങളാൽ ബാധിക്കപ്പെടാത്തവനായി തീരുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: യോഗമുറയിലെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ആസനം, പ്രാണായാമം. നമ്മി പറഞ്ഞത് തന്നെ ആസനം, പ്രാണായാമ, പ്രത്യാഹാരം, ധ്യാനം, ധാരണ മുതലായവയായിരുന്നു. പവിത്രമായ സ്ഥലത്ത് ഉപവിഷ്ടനായി പരമദിവ്യോത്തമ പുരുഷനായ ഹരി എന്ന ഏക പൊരുളിൽ അത് മാത്രം ആ തത്വത്തിൽ ഏകാഗ്രനാകുകയും ചെയ്താൽ മഹാരാജാവ് ധൃതരാഷ്ട്രർ ആ പ്രാരംഭ നടപടികളിൽ വിജയിയായിത്തീരും. അപ്രകാരം അദ്ദേഹത്തിന്റെ സർവ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിൽ നിയുക്തമായിരുന്നു. ഈ പ്രക്രിയ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഭക്തനെ നേരിട്ട് സഹായിക്കുന്നു. ഏറ്റവും ഉയർന്ന ഗുണമായ ഭൗതികമായ സത്വഗുണം പോലും, നമ്മൾ വിചാരിക്കും സത്വഗുണത്തിൽ എത്തിയാൽ നല്ലതാണെന്ന്, പക്ഷെ ആ സത്വഗുണം പോലും ഭൗതിക ബന്ധനത്തിന് ഹേതുവാകുന്നു. അതിലും ആഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഭൗതിക ബന്ധനാവും. എന്നിരിക്കെ രജസ്, തമസ് എന്നീ മറ്റു ഗുണങ്ങളുടെ കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ടോ? ഭൗതിക ആസ്വാദനത്തിനുള്ള ഔത്സുക്യം, സമ്പത്തും അധികാരവും സ്വരൂപിക്കാനുള്ള ശക്തമായ കാമവാസന എന്നീ ഭൗതിക പ്രവണതകളെ രജസ്, തമോ ഗുണങ്ങൾ അധികരിക്കുന്നു. ഈ രണ്ട് അധമ മനോഭാവങ്ങളെ കീഴടക്കി ജ്ഞാനവും സദാചാരവും നിറഞ്ഞ സത്വഗുണത്തിന്റെ തലത്തിലേക്ക് തന്നെ ഉയർത്തിയ ഒരുവന് പോലും പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, നാക്ക്, മൂക്ക്, കാത്, സ്പർശം ഇവയെ നിയന്ത്രിക്കാൻ കഴിയില്ല. സത്വഗുണത്തിലെത്തിയാലും നമ്മൾക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ മുകളിൽ പ്രസ്താവിച്ച പോലെ ഭഗവാൻ ഹരിയുടെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ച ഒരുവന് നമ്മൾ എന്ത് വേണം? ഹരിയുടെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അതൊരു കുട പോലെ നമ്മെ സംരക്ഷിക്കും.
എല്ലാ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്ന ഒരു കുടയാണ് ഹരിയുടെ പാദങ്ങൾ. ഹരിയുടെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ച ഒരുവന് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ സർവ്വവിധ സ്വാധീനങ്ങളെയും അതിക്രമിച്ച് ഭഗവത് സേവനത്തിൽ അടിയുറച്ചിരിക്കുവാൻ കഴിയുന്നു. ആകയാൽ ഭക്തിയോഗ പ്രക്രിയ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ പ്രേമയുധ സേവനത്തിൽ നേരിട്ട് നിയുക്തമാക്കുന്നു. അപ്പൊ ഭഗവാന്റെ സേവനത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയുക്തമാക്കുന്നു. ഇത് നിർവാഹകനെ ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്നും തടയുന്നു. ഭൗതിക ബന്ധത്തിൽ നിന്നും ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുധ സേവനത്തിൽ തിരിക്കുന്ന ഈ പ്രക്രിയയെയാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ 8 ഇതിലുള്ളതാണ് പ്രത്യാഹാരം. ശ്വസന പ്രക്രിയയെ പ്രാണായാമം എന്നും വിശേഷിപ്പിക്കുന്നു. ഇത് ആത്യന്തികമായി എല്ലാ പ്രകാരത്തിലും പരമപുരുഷ ഭഗവാൻ ഹരിയെ പ്രീതിപ്പെടുത്തുന്നതിൽ അമഗ്നമാകുന്ന സമാധിയിൽ അവസാനിക്കുന്നു. അതാണ് നമ്മൾ 8 ഇതുകൾ പറഞ്ഞത്. ഏതൊക്കെയായിരുന്നു ഒന്നുകൂടി പറഞ്ഞത്? നിയമ, സമാധി, ധ്യാനം, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാനം. അതാണ് അത്രയും പ്രക്രിയകളിലൂടെ. പ്രത്യാഹാര എന്ന് വെച്ചാല് ഭഗവാന്റെ ഭക്തിയുത പ്രേമ സേവനത്തില് ഉൾപ്പെടുത്തുന്നതിനാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. ശ്വസന പ്രക്രിയയില് ശ്വസനം പോലും നിയന്ത്രിച്ച്, അതാണ് പ്രാണായാമം. ഇത് എല്ലാ പ്രകാരത്തിലും പരമപുരുഷ ഭഗവാൻ ഹരിയെ പ്രീതിപ്പെടുത്തുന്നതിൽ ആമഗ്നമാകുന്ന സമാധിയിലാണ് അവസാനിക്കുന്നത്. അപ്പൊ അവസാനത്തെ സ്റ്റെപ്പാണ് സമാധി. വാച്ഛകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്.